എൻ കെ പ്രേമചന്ദ്രൻ എം പി ഇപ്പോൾ കൊല്ലത്ത് മാധ്യമങ്ങളെ കാണുകയാണ്. കേരളത്തിന്റെ സർവ്വ താല്പര്യങ്ങളും തമിഴ്നാടിന് അടിയറ വെച്ചുവെന്നാണ് പ്രേമചന്ദ്രൻ പറയുന്നത്. ഉന്നതർ ബഹുമാനപ്പെട്ട വനം വകുപ്പ് മന്ത്രിയുടെ തന്നെ ഭാഷ്യം പരിശോധിച്ചാൽ ഉന്നതരുടെ സ്വാധീനത്തിന് വിധേയപ്പെട്ടുകൊണ്ടാണ് തമിഴ്നാട് സംസ്ഥാന ഗവൺമെന്റിന് അല്ലെങ്കിൽ മുല്ലപ്പെരിയാർ ഡാമിന്റെ പരിധിയിൽ നിൽക്കുന്ന 15 വൻമരങ്ങൾ മുറിച്ചു മാറ്റാനുള്ള ഏകപക്ഷീയമായ അനുമതി നൽകിയത്. ആ ഉന്നതൻ ആര് എന്ന് ബഹുമാനപ്പെട്ട മന്ത്രി വെളിപ്പെടുത്തണം. കേരളത്തിന്റെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി അന്തർ സംസ്ഥാന നദീജല വകുപ്പ് കൈകാര്യം ചെയ്യുന്ന മുഖ്യമന്ത്രി നയം വ്യക്തമാക്കണം. നേരത്തെ സമാനമായിട്ടുള്ള പ്രശ്നമുണ്ടായപ്പോൾ തന്നെ ഡൽഹിയിൽ പത്രസമ്മേളനം വിളിച്ച് ഞാൻ സംസാരിച്ചപ്പോൾ സൂചിപ്പിച്ചതാണ്. മുല്ലപ്പെരിയാർ ഡാമിന്റെ ജലനിരപ്പ് 139.5 അടിയായി നിജപ്പെടുത്തണമെന്നുള്ള തമിഴ്നാട് സർക്കാരിന്റെ വാദം അംഗീകരിച്ചുകൊണ്ട് സുപ്രീം കോടതി ഉത്തരവ് പുറപ്പെടുവിച്ചപ്പോൾ സംസ്ഥാന ജലവിഭവ മന്ത്രി പറഞ്ഞത് ഞങ്ങളതിനെ പോസിറ്റീവായി കാണുന്നു, അതീവ സന്തുഷ്ടിയോടുകൂടി ഉൾക്കൊള്ളുന്നു എന്നാണ്. കേരള നിയമസഭയിൽ സംസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രി പറഞ്ഞത് അനാവശ്യമായിട്ടുള്ള ആശങ്ക പരത്തി ഡാമിന്റെ സുരക്ഷാ ഭീഷണിയെ സംബന്ധിച്ചുള്ള ഉത്കണ്ഠ ഉണ്ടാക്കുന്നത് ശരിയല്ല. അങ്ങനെ ആരെങ്കിലും ആശങ്കയോ ഉത്കണ്ഠയോ പങ്കുവെച്ചാൽ അവരുടെ പേരിൽ നിയമ നടപടി സ്വീകരിക്കുമെന്ന് പ്രഖ്യാപിച്ച കേരളത്തിന്റെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി അങ്ങ് ഏറ്റവും ഒടുവിൽ അടിയന്തര പ്രമേയത്തിന് മറുപടി പറഞ്ഞുകൊണ്ട് നിയമസഭയിൽ നൽകിയ മറുപടിയിൽ അങ്ങ് പറഞ്ഞത് തമിഴ്നാട് ഈ കാര്യത്തിൽ ഉദാരപരമായ അനുഭാവപൂർവമായ സമീപനമാണ് എം കെ സ്റ്റാലിന്റെ ഭാഗത്തുനിന്നുണ്ടായിട്ടുള്ളത്. രാഷ്ട്രീയ ഭരണ നേതൃത്വത്തിന്റെ അനുമതിയില്ലാതെ ഉദ്യോഗസ്ഥർ ഇത് ചെയ്യില്ല. ഉന്നത സ്വാധീനത്തിന് വഴിപ്പെട്ടാണ് നടപടിയെന്ന് എൻ കെ പ്രേമചന്ദ്രൻ പറയുന്നു. ആ ഉന്നതനാരെന്ന് വനം മന്ത്രി വ്യക്തമാക്കണം. മുഖ്യമന്ത്രിയും ഇക്കാര്യത്തിൽ കൃത്യമായ മറുപടി നൽകണമെന്നും എൻ കെ പ്രേമചന്ദ്രൻ.